ഇതിനകത്ത് എന്താണെന്ന് അറിയാമോ? ഇതിനകത്ത് സ്പെഷ്യൽ സാധനമുണ്ട്, കാണിച്ചു തരാം. ഇത്രയും ഹെവി ആയിട്ടുള്ള ഗിഫ്റ്റ് വേറെ ആരെങ്കിലും തന്നിട്ടുണ്ടോ നിനക്ക്? വേറെ ആരും തന്നിട്ടില്ല. ഗൈസ്, അപ്പോൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ ഞാൻ എൻ്റെ വീട്ടിലെത്തി. ഇതാണ് ഞാൻ വരച്ച എൻ്റെ ചെമ്പരത്തിപ്പൂ. ഇത് അടിയുന്ന മാത്രം എടുത്താ അതെങ്കിലും വന്ന വായില്ല. ഇത് ഉപ്പിലിട്ട മാല. ഗൈസ്, ഇതാണ് എൻ്റെ അച്ഛൻ. ഹലോ ഹലോ, വെൽക്കം ബാക്ക് ടു ന്യൂ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. സ്പെഷ്യൽ ഡേ എന്ന് പറയുമ്പോൾ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കേക്ക് കട്ടിങ് അവിടെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ മാത്രമല്ല, എൻ്റെ അനിയത്തിയുടെയും കൂടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അതായത് എനിക്ക് 3 ദിവസം എനിക്ക് 3 വയസ്സായതിൻ്റെ അന്ന് അവള് ജനിച്ചു. അപ്പൊ അങ്ങനെയാണ്. നാളിൽ നമുക്ക് ചേഞ്ച് ഉണ്ടെങ്കിൽ നമ്മളെ ഡേറ്റ് ഫിക്സ് ചെയ്ത് അതാകുമ്പോൾ ഒറ്റയടിക്ക് ആഘോഷം തീർക്കാമല്ലോ. ബുദ്ധിപൂർവ്വം പാരൻസ് അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. ഞാനിപ്പോൾ വീട്ടിലോട്ട് പോകണം. ഇപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ വീടെന്ന് പറയുന്ന കോളമാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ കാണാം. ദേവുവിന് ഇപ്രാവശ്യം ഗിഫ്റ്റൊന്നും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല എന്നായിരുന്നു പരാതി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിച്ച് കടയിൽ തന്നെ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി അവളുടെ വിചാരം ഞാൻ എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കുമെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒന്നും വാങ്ങിച്ചില്ല, എല്ലാം മറന്നുപോയി, തിരക്കായിപ്പോയി, അങ്ങനെയൊക്കെ പറഞ്ഞ് അവൾ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഇതൊന്നും വാങ്ങിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞ് ഇപ്പോൾ രാവിലെ അവളുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ സർപ്രൈസ് ആയിട്ട് ഞാൻ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചതുകൊണ്ടാണ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ വന്നിട്ട് നോക്കി എങ്ങനെ സർപ്രൈസ് എങ്ങനെ വിജയിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നമുക്ക് നോക്കാം. ദേവ്, നിനക്ക് ഗിഫ്റ്റ് വേണ്ടേ? ഓ, ഗിഫ്റ്റ് തന്നില്ലെന്ന് നിനക്ക് പരാതി ഉണ്ടല്ലേ? ഇതാ, ഇതാണ് എൻ്റെ ഗിഫ്റ്റ്. ഇതിൽ ഏത് ഗിഫ്റ്റ് വേണം നീ പറ. എനിക്ക് ഇതിൽ ഏത് ഗിഫ്റ്റ് വേണം? ഇത് മതിയേ? സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി വെച്ചതാണതാ. ഇഷ്ടപ്പെട്ടെന്ന് പറ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട. ഇതിനകത്ത് എന്താണെന്ന് അറിയാമോ? ഇതിനകത്ത് സ്പെഷ്യൽ സാധനമുണ്ട്, കാണിച്ചു തരാം. വാവ്, തെർമോക്കോൾ. ഇഷ്ടപ്പെട്ടില്ലേ? ഹാപ്പി ആയില്ലേ? വിലമതിക്കാനാവാത്ത ഗിഫ്റ്റാണ്. ഓക്കെ, ഹാപ്പി. ഹെൽമെറ്റ് എടുത്തുണ്ടോ? അപ്പോൾ ആകെപ്പാട് 50 പൈസ മുട്ടായിയാണ് വാങ്ങി. അതിൻ്റെ ഇടയിൽ കേക്കില്ലേ? അവർക്ക് ഇത് മുട്ടായി എവിടെ? മുട്ടായി വേഗത്ത്. ഏത് മുട്ടായി? ടെക്ലേഴ്സ്. ഇങ്ങനെ കൊടുക്കട്ടല്ലോ. നീ ഹെൽമെറ്റ് എട്. എന്താ പറയാത്തത്? എന്തോ അങ്ങനെയൊന്നുമില്ല അതിനകത്ത്. ക്രിസ്മസ് ആയിട്ട് ഗ്രീറ്റിംഗ് കാർഡ് തന്നില്ല. ഇങ്ങനെ ഇഷ്ടപ്പെട്ട? എടാ, അവർ ഇത്രയും നന്നായിട്ട് എഴുതിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കൂറ ഹാൻഡ് റൈറ്റിംഗ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാൻഡ് റൈറ്റിംഗ് വന്നു കഴിഞ്ഞാൽ ബോറല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഒന്ന് എഴുതാത്തത്. അവിടെ വെച്ചേ. ചുമ്മാ എന്റെ ഷൂവിനെ കളിയാക്കിയത്. ഈ ഷൂ ഇല്ലേ, ഒരു കീറിയ ഷൂ ഇട്ട് നടക്കായിരുന്നു കേട്ടാ. ഇന്ന് രാവിലെ കൂടെ എന്നെ കളിയാക്കി എന്റെ ഷൂ. നീ വിചാരിച്ച? ഇല്ല, എന്റെ അടുത്തൊന്നും പറഞ്ഞില്ല. നീ ഇന്നലെ നീ പ്രതീക്ഷിച്ചില്ലേ? എന്നിട്ട് ഇന്നലെ എന്നെ പറ്റിച്ചു. ഇന്നലെ എന്റെ അടുത്ത് പറഞ്ഞു ഒന്നുമില്ല വാങ്ങിത്തരുന്നത്. കിട്ടുവോക്ക് ഇട്ട് നോക്ക്, കറക്റ്റാണോ നോക്ക്. എന്നാ അതോടെ കിട്ടും. മറ്റേ ഇതൊക്കെ പൊട്ടിയില്ലേ? എന്നത്തെ മാറുന്നില്ലല്ലോ. സോറി, ബില്ല് മാറിപ്പോയി. തെറുതിയില് അത് പൊട്ടി. കുറെ നാള് കൊണ്ട് ഒരു സാധനം എൻ്റെ അടുത്ത് വാങ്ങിക്കണം. നീ ചിരിക്കില്ലേ? എനിക്കും ചിരി വരും. നീ തോറ. ഈ കണ്ടിരിക്കണമെങ്കിൽ ചിലപ്പോൾ ചിരി വരാൻ ചാൻസ് ഉണ്ട്. ഇതാണ് നമ്മൾ കുറെ നാൾ ആഗ്രഹിച്ചത്.
ഇത് കണ്ടിട്ട് വല്ല പിടിയും കിട്ടുന്നുണ്ടോ ഗൈസ്? ഇങ്ങനെയുണ്ട് ഗിഫ്റ്റ് പൊളിച്ചില്ലേ? ഞാനൊരു കുടുക്ക വേണം കൊറേ നാളുകൊണ്ട് പറയണേ. ഇതിന്റെ ബില്ലും എനിക്ക് കിട്ടി ഗൈസ്. എന്താണ് കഷ്ടം? ഈ ബില്ലൊക്കെ ഇതിനകത്ത് കിട്ടണതാണ് അവര്. എന്റെ മോൻ കാണി അങ്ങോട്ട്. ഇനി കരയണ്ട, കണിച്ചാണ്. ഏകദേശം ഇതുപോലെ പൈസ ഇട്ട് വെക്കാം. എന്നിട്ട് ആ പൈസ ഞാൻ എടുക്കും. വെറുതെ ഷോക്കേസിൽ വെക്കാം. ഷോക്കേസേ ഇല്ലാത്ത വീട്ടിൽ അതിനകത്ത് തുറക്കണ്ടേ? ഒന്നുമില്ല അതിനകത്ത്. എന്തിനെടുക്കുന്നത്? വേണ്ട. അയ്യോ, ഇതിലാണോ കുത്തി വെച്ചേക്കുന്നത്? അതിനകത്ത് ഇങ്ങനെ സൗണ്ട് കേൾക്കാം. അതിനകത്ത് അമർത്തിയാണ്. ഇല്ല, ഇവിടെ ഇവിടെ കണ്ടാ ഇവിടെയാ? കണ്ടാ? ഇങ്ങനെയുണ്ട്. എങ്ങനെയുണ്ട്? ഇത് പട്ടണത്തിൽ സുന്ദരൻ. എന്താ ഇത്രയും ഹെവി ആയിട്ടുള്ള ഗിഫ്റ്റ് വേറെ ആരെങ്കിലും തന്നിട്ടുണ്ടോ നിനക്ക്? ഞാൻ ഷൂ ഇട്ട് ഷൂ ഒക്കെ ഇട്ട് നോക്കി പട്ടിയാണ് കറക്റ്റ് ഗൈസ്. അപ്പോൾ ഞാൻ നമ്മുടെ ആനിവേഴ്സറിക്കൊക്കെ കേക്ക് വാങ്ങിയില്ല, അത് ഇവിടെ നിന്നാണ് കേട്ടോ, ക്രീംസ് ആൻഡ് ക്രംസ്. പിന്നെ ഇതിപ്പോൾ ഞാൻ ഇവിടെ വന്ന് വാങ്ങിയതാണ്. അവർ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ അവർ നമ്മുടെ സ്ഥലത്ത് കൊണ്ടുവന്ന് തരും. ഇതിപ്പോൾ കറക്റ്റ് സ്ഥലം പാറ്റൂരാണ്. വേണ്ടേ കേക്ക് കിട്ടി. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം. ഓക്കെ, ബൈ ഗൈസ്. അപ്പോൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ ഞാൻ എൻ്റെ വീട്ടിലെത്തി. അതാണ് എൻ്റെ വീട്. കണ്ട കേക്ക് ഇമ്പോർട്ടൻറ്റ്. കമാൺ ഫോളോ മീ. വാ ചേട്ടാ. അതെ, പുതിയ ഷൂ ഉണ്ടോ? മൈൻഡില്ല. ഇവിടെ ആരുമില്ലേ? ഇതാണ് ഞാൻ വരച്ച എന്റെ ചെമ്പരത്തിപ്പൂ. അവള് വന്നില്ല, അനിക്ക് വന്നില്ല. A few moments later. നമ്മള് ഫുഡ് കഴിച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ്. അവളെ കാത്ത് ഇത്ര നേരം വെയിറ്റ് ചെയ്യായിരുന്നു. ഇതൊന്നും ഞാൻ വെച്ചേക്കണത് വെക്കണോ? അത് വേണ്ട, അത് എടുത്ത് ഇതെന്തോ കേക്കടി? ബട്ടർ സ്കോച്ച് മുട്ട കോമഡി. മെഴുകുതിരി വാങ്ങാൻ പോയ ആള്. 20 വയസ്സില്ലേ നിനക്ക്? അപ്പൊ ഞാൻ 20 വയസ്സ്. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് 21 വയസ്സാണ്. എനിക്ക് വീണ്ടും എന്നെ ചെറുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. 20 വയസ്സെന്ന് പറഞ്ഞുകൊണ്ട് പൂജ എടുത്താണ്. ദാണ്ടേ 20 വയസ്സെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടും പൂജ വാങ്ങിയിട്ട് വന്നു. പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അവളെ 18 ഒന്ന് കയറ്റി നടുക്ക് വെച്ചേക്കാണ്. ഇതിപ്പോ മൊത്തം കോമഡി ആയിട്ടുണ്ട്. ഓക്കെയാണ്. ഇവളും ഇതും കൂടിയാണ് പോയിട്ട് വന്നത്. ഞാൻ ജനിച്ചത് 2000 ഡിസംബറിലാണ് ഞാൻ ജനിച്ചത്. ഞാൻ ജനിച്ച് കറക്റ്റ് എനിക്ക് 3 വയസ്സായപ്പോ ഇവള് ജനിച്ചു. നമ്മൾ 3 വർഷത്തെ ഡിഫറൻസ് ഉണ്ട്, പക്ഷെ ഒരേ ഡേറ്റ് ആയി. നാളില് വ്യത്യാസമുണ്ട്, പക്ഷെ നമ്മള് ആഘോഷം ഉരുവി വീണ കേട്ടോ. നമുക്ക് കേക്ക് മുറിക്കാം. ബാക്കിയൊക്കെ പിന്നെ കേക്ക് മുറിക്കാം. റെഡി 1 2 എല്ലാരും ഞാൻ പറയാൻ വിട്ടു കേട്ടാ. അച്ഛനും കൊച്ചനും ഇവിടെ ഇല്ല, രണ്ടുപേർക്കും ജോലിയുണ്ട്. അവര് ജോലിക്ക് പോയിരിക്കുകയാണ്. സോ നമ്മളെല്ലാം ലേഡീസ് ആണ്. ലേഡീസ് ഉള്ള ബസ്സിൽ കയറിയ പോലെ ലേഡീസ് മാത്രമേ ഉള്ളൂ കേക്ക് കട്ട് ചെയ്യാൻ. അപ്പൊ ശരി, കട്ട് ചെയ്യാൻ പോണേ. ഹാപ്പി ബർത്ത്ഡേ ടു യു, ഹാപ്പി ബർത്ത്ഡേ ടു യു. അയ്യോ മെഴുതിരുതില്ലേ? അയ്യോ അപ്പം മെഴുതിരുത്. സംഭവം മറന്നു. ഇത് അടിയുന്ന മാത്രം എടുത്താ അതെങ്കിലും വന്ന ഭാഗ്യം. വീഡിയോ എടുക്കാൻ മറന്ന് അനിയത്തെ കൊണ്ട് ബർത്ത്ഡേ ഗിഫ്റ്റ് വന്നിട്ട് പോയി. ചോക്ലേറ്റ് ഇവിടെ ഇതിന്റെ ഒരാള് നിപ്പുണ്ടോ? പ്ലേറ്റിംഗ് ആണ്. ഞാൻ കാണിച്ചോ ധൈര്യമായിട്ട് കഴിച്ചു. ഒരു ഗിഫ്റ്റ് ഉണ്ടെന്നുണ്ട് കേട്ടോ. പിന്നെ തുറന്നാണ്
നീ ഇങ്ങനെ വെച്ചാണ് തിരിച്ചിട്ട് വെച്ചാണ് കറക്റ്റ് തന്നെ മാൻ. കണ്ടാടി നോക്കി ഇഷ്ടപ്പെട്ട ഈ ചേട്ടന്റെ സെലക്ഷനാണ്. ഇത് അവക്ക് വല്ലായിരിക്കും. എന്താ പറയുന്നത്? സമ്മതമാണോ? സമ്മതമല്ല. ഓക്കെ ബൈ. അപ്പൊ എല്ലാം പറഞ്ഞു. നമുക്ക് നാളെ കാണാം. സ്റ്റാർ ഷേപ്പിൽ കേക്ക് കിട്ടി ഗൈസ്. അപ്പൊ പാറു ഇവിടെ നിന്ന് പോവുകയാണ്. ആദ്യം അവള് കേറട്ട്. നീ കയറി ടാറ്റ പറഞ്ഞ അവിടെ നിന്ന് കയറാം. ഗൈസ് പാറുവിനെ കൊണ്ടാക്കി അവളെ ജംഗ്ഷനിൽ ഇറക്കി വിട്ടു. അവള് ബസ് കയറി പൊക്കോളും. എന്നിട്ട് നമ്മൾ നേരെ നമ്മൾ രണ്ടുപേരും മാത്രം ബീച്ചിൽ പോയിട്ട് വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. ജസ്റ്റ് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് കുറച്ച് ഉപ്പിലിട്ട മാങ്ങയല്ലേ അതെനിക്ക് ഉപ്പും മുളക് ഇട്ട മാങ്ങ. ഇത് ഉപ്പിലിട്ട മാങ്ങ. പിന്നെ ഇതിനകത്ത് നെല്ലിക്കയുണ്ട്. ഉപ്പ് വെള്ളമൊക്കെ വീണ്. അപ്പൊ നമുക്ക് കഴിക്കണം. എല്ലാം ആരും എടുത്തോണ്ട് പോകണ്ട. കയ്യിൽ തെളിവ് ഒരാളെ കണ്ടില്ല ഇവിടെ. അങ്ങനെ കേട്ടാണോ? അപ്പം ഇവിടെ നിന്ന് എല്ലാവരും പോയിരിക്കുന്നു. എല്ലാവരും എന്ന് പറഞ്ഞാൽ പാറു ആദ്യം പോയി, ഇപ്പൊ കുഞ്ഞമ്മ പോയി, ശ്രീകുട്ടി പോയി, മാള് പോയി. അവരെ എടുത്ത് പരിചയപ്പെടുത്തിയില്ലല്ലേ? കുഞ്ഞമ്മ എൻ്റെ അച്ഛനൊരു സഹോദരനാണ്. അപ്പോൾ സഹോദരൻ കൊച്ചിച്ച ഇന്ന് വന്നില്ല, ജോലിക്ക് പോയി. കുഞ്ഞമ്മ ഭാര്യ, 2 മക്കളാണ്, ശ്രീകുട്ടി, മാളു. ഒഫീഷ്യൽ നെയിം ഹിമ, ഇളയാളിൻ്റെത് സൂര്യഗായത്രി. ഇനിയും ഞാനൊരു സാധനം വിട്ടുപോയി കാണിക്കാം. ഇപ്പൊ വെട്ടമുണ്ടോ? ഞാൻ എന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണാൻ പറ്റൂലേ? ഉറപ്പാ? പറ്റും. അവിടെയാണ് കടൽ. കാണാൻ പറ്റില്ല. ഏകദേശം പറ്റുമല്ലോ. അവിടെ കടലാണ് കേട്ടോ. കടൽ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കോവളം ബീച്ചിന്റെ ആ ഒരു സമുദ്ര ഭാഗമാണ്. ഇത് ഇത്രയും നമ്മളെ ഈ റോഡിൽ നിൽക്കുമ്പോഴത്തേക്കൊക്കെ കടലാണ്. ഇപ്പൊ കുറച്ച് സന്ധ്യ ആയതുകൊണ്ട് ഭയങ്കര വെട്ടം കാണൂല എങ്കിലും. എന്നിട്ട് ഈ ബ്ലൂ ഷീറ്റാണ് എന്റെ വീട്. ഗൈസ് ഇതാണ് എന്റെ അച്ഛൻ. പണി കഴിഞ്ഞിപ്പോ എത്തിയതേ ഉള്ളൂ. നമ്മള് കേക്കൊക്കെ മുറിച്ചാ. ഞാന് പാറ വന്ന് കേക്ക് മുറിച്ച് അവിടെ ആഘോഷം ഉണ്ടെന്ന് പറഞ്ഞ് പോയി. ഇപ്പൊ കുറച്ചു മുന്നേ എന്നെ വിളിച്ചിട്ട് നിങ്ങൾ പോയാ അവിടെ ഉണ്ടാന്ന് ചോദിച്ച് വരുമോ ഇല്ലേന്ന് പറഞ്ഞു വിടാം. മനസ്സോടെയാണ് പോയത് ഇവിടെ നിന്ന്. എങ്ങനെ കേക്ക് അത് ചേട്ടാ സ്റ്റാർ പോലെയാണ് വെട്ടിയത്. എനിക്ക് കുഴപ്പമില്ല. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു ബർത്ത്ഡേ സെലിബ്രേഷൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പരിപാടി ഇല്ലെങ്കിൽ നേരെ വീട്ടിൽ പോവാണ്. ഇവള് വീട്ടിൽ പോവും, ഞാൻ വീട്ടിലോട്ട് പോകാൻ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഇന്ന് വലിയൊരു ആഘോഷമൊന്നുമില്ല. ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ്, പിന്നെ ഫാമിലിയുടെ കൂടെ കുറച്ച് നേരം. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബർത്ത്ഡേ അവസാനിക്കുകയാണ്. നമ്മൾ പുതിയൊരു ഇയറിലേക്ക് കടന്നിരിക്കുകയാണ് ഒരേ സമയം. എനിവേ ഹാപ്പി ബർത്ത്ഡേ. തിരിച്ചു പറ ഹാപ്പി ബർത്ത്ഡേ. അപ്പൊ ഇന്നത്തെ ഞങ്ങളെ കുട്ടി വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ. അതിന് മുന്നേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞങ്ങളൊരു Q&A സെക്ഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങളെപ്പറ്റി ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ലാത്തവർ, ഞങ്ങളെപ്പറ്റി എന്തെങ്കിലും അറിയണമെന്നുള്ളവർ പ്ലീസ് കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ കമന്റ് ആയിട്ട് ഇടണം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ ഞങ്ങൾ ഈ കമന്റ് എല്ലാം കളക്ട് ചെയ്തിട്ട് ഒരു Q&A ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ. അത് അങ്ങോട്ട് നോക്കി എന്താ ഒരു സെക്കൻഡ് ഇങ്ങോട്ട് വന്നിട്ട് ഒരു ഡയലോഗ് പറയാം. ഒരു സെക്കൻഡ്. നമ്മള് വ്ലോഗ് എടുക്കുകയാണ്, വഴക്ക് പറയല്ലോ പ്ലീസ്. ബർത്ത്ഡേ കുറിച്ച് 2 വാക്ക്. ബർത്ത്ഡേ എന്ന് പറയുന്നത് വർഷത്തിലൊരിക്കൽ വരുന്നതാണ്. എന്തോ അടിക്കണം വിട്ടായി. വായിക്കേണ്ട ആവശ്യമുണ്ട് ഇതൊക്കെ. ക്യൂട്ടായിട്ടുണ്ട്. കൊച്ചു ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. വെള്ളയുണ്ട്. താങ്ക്സ്.